നമസ്കാരം ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഡെവലപ്മെൻറ്റ് സീരീസിൽപ്പെട്ട മറ്റൊരു വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് പലർക്കും ഇഷ്ടപ്പെടുന്ന പലരും വൻ സപ്പോർട്ട് നമുക്ക് നൽകിയിട്ടുള്ള ഒരു വീഡിയോ സെഗ്മെൻറ്റാണ്. ഇന്ന് നമ്മൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു അതിവേഗം മുന്നോട്ട് കുതിക്കുന്ന തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം ഇനി ഇതിനൊരു ആമുഖം വേഗമെന്ന് നമുക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കും തോന്നുന്നുണ്ടായിരിക്കത്തില്ല. കാരണം പലതവണ നമ്മൾ പല രീതിയിലുള്ള ഇൻട്രഡക്ഷൻസും ഇതിൻ്റെ എല്ലാം ഒരു പ്രയോറിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം ഇമ്പോർട്ടൻസിനെ കുറിച്ച് നമ്മൾ വളരെയധികം ഡെപ്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകാം. കേരളത്തിലെ തന്നെ ഏറ്റവും പഴയ എയർപോർട്ട്, അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര എയർപോർട്ട് എന്നീ പല ഖ്യാതികളുമുണ്ട്. വളരെയധികം കാലം ഒരു അവഗണന നേരിട്ട് കൊണ്ടിരുന്ന ഒരു എയർപോർട്ടാണ്. എന്നാൽ അദാനി ഏറ്റെടുത്തോട് കൂടിയിട്ട് ഈ എയർപോർട്ട് തലവരെ ആകെ മാറിക്കരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആഴ്ചതോറും ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന കണ്ടീഷനിലേക്കാണ് ഇപ്പോൾ ഈ എയർപോർട്ട് മാറി വന്നിരിക്കുന്നത്. കാരണം വളരെയധികം മാറ്റങ്ങളാണ് ഈ എയർപോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി നമ്മുടെ മുന്നിലേക്ക് വരുന്നത് ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ്. ഇവിടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൻ്റെ അഭാവം കഴിഞ്ഞ 4 വർഷമായിട്ടുണ്ടായിരുന്നു. അത് കാരണം പല യാത്രക്കാരും ഈ ഒരു എയർപോർട്ടിൽ നിന്ന് വേറെ എയർപോർട്ട് ചൂസ് ചെയ്ത് യാത്രകൾ തീരുമാനിക്കുക വരെ ഉണ്ടായി. കാരണം ആൾക്കാർക്ക് വളരെയധികം ആവശ്യമായ ഒന്നാണ് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ്. ഒരു എയർപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനം, അവിടെ വരുമാനത്തിൻ്റെ മുഖ്യ പങ്കം വരുന്നത് ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഇവിടെ ഇല്ലാത്തത് കാരണം ഇവിടെ വളരെയധികം പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാർക്ക് എന്താ പറയുന്ന ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ട് പലപ്പോഴും തോന്നിയിട്ടും ഉണ്ടായിരുന്നില്ല. അതിനെല്ലാം മാറ്റം വരികയാണ്. 2022 മെയ് മാസത്തോട് കൂടിയിട്ട് നമ്മുടെ പുതിയ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് തുടങ്ങുമെന്നാണ് അദാനി അറിയിച്ചു കഴിഞ്ഞത്. ഇത് പലതവണ മാറ്റിവെച്ചതാണ്. 2022 ജനുവരിയിൽ വരുമെന്ന് പറഞ്ഞു, ഇപ്പോൾ ഏപ്രിലിൽ 2022 വരുമെന്ന് പറഞ്ഞു വിഷുവോട് കൂടിയിട്ട്. പക്ഷേ കുറച്ച് ലീഗൽ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത് കാരണം അതൊന്ന് നീണ്ടുപോയതാണ്. എന്നാൽ ഇപ്പോൾ ആൾറെഡി തന്നെ ഇതിൻ്റെ പണികൾ തുടങ്ങിക്കഴിഞ്ഞു. ഏകദേശം 1,00,000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ആയിരിക്കും ഇതിൻ്റെ ആ ഒരു വിസ്തീർണം എന്ന് പറയുന്നത്. വളരെ മികച്ച സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് തന്നെയായിരിക്കും ഇവിടെ വരുന്നത്. ഇത് അദാനിയുടെയും ഫ്ലെമിംഗോ ഗ്രൂപ്പിൻ്റെയും അതുപോലെ തന്നെ മുംബൈ റീറ്റെയിലിൻ്റെ ഒരു സംയുക്ത സംരംഭമായിട്ടായിരിക്കും ഈ ഒരു എയർപോർട്ടിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് വരുന്നത്. അദാനി ആൾറെഡി തന്നെ ഈ പറയുന്ന ഫ്ലെമിംഗോ ആയിട്ടും അതേപോലെ തന്നെ മുംബൈ റീറ്റെയിലുമായിട്ടൊക്കെ വളരെ മുമ്പ് തന്നെ അവരുടെ എയർപോർട്ടുകളിലും അവരുടെ സീപോർട്ടുകളിലും എല്ലാം ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് തുടങ്ങുന്നതിനായിട്ട് 1 വർഷം മുമ്പ് തന്നെ ഒരു കരാറിലെത്തിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ വളരെ മികച്ച സൗകര്യത്തോടു കൂടിയിട്ട് വളരെ മികച്ച ഫെസിലിറ്റീസുള്ള ഒരു അന്താരാഷ്ട്ര ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അത് തിരുവനന്തപുരം എയർപോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊൻതൂവലായി മാറുക തന്നെ ചെയ്യും. ഇനി ഇത് മാത്രമല്ല തിരുവനന്തപുരം എയർപോർട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ചെറുതായിട്ടൊരു പരാമർശം ഞങ്ങൾ നടത്തിയിരുന്നു. ആ വീഡിയോയിൽ കഴിഞ്ഞ എയർപോർട്ടിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എന്ന് പറയാൻ പറ്റില്ല, പുലർച്ചെ ഒരു 1 മണി 2 മണിയോടുകൂടി രാവിലെ ഒരു 6 മണി വരെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വളരെയധികം വിമാനങ്ങൾ ഇറങ്ങുകയും കയറി തിരിച്ചു പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും വളരെയധികം തിരക്കാണ് ഈ ഒരു വിമാനത്താവളം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ ഉണ്ടായിരുന്ന ആ ഒരു ഇമിഗ്രേഷൻ കൗണ്ടറുകൾ പോരാതെ വരുന്നു എന്ന് പല ആൾക്കാരും പരാതിപ്പെട്ടിരുന്നു. പല ആൾക്കാരും അതിനുള്ള വിഷമങ്ങൾ അറിയിച്ചിരുന്നു. കാരണം 3-4 മണിക്കൂറൊക്കെ ക്യൂവിൽ നിൽക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് വളരെ ദൂരത്ത് നിന്നൊക്കെ ആയിരിക്കും ആൾക്കാർ വരുന്നത്. നമ്മളിപ്പോൾ ഗൾഫ് സെക്ടറിൽ നിന്ന് വരുന്ന വിമാനങ്ങളാണെങ്കിൽ ആ ഒരു സെക്ടറിൽ നിന്ന് മാത്രമല്ലായിരിക്കും ആൾക്കാർ വരുന്നത്. കാനഡ, USA, അതുപോലെ തന്നെ യൂറോപ്പ്, ഇവിടെ നിന്നെല്ലാം കണക്ഷൻ ഫ്ലൈറ്റുകൾ എടുത്തായിരിക്കും പല ആൾക്കാരും വരുന്നത്. അതാണ് ഏറ്റവും ലാഭകരമായ റൂട്ട്സിലൊന്ന്. അപ്പോൾ ഈവൻ ഓസ്ട്രേലിയയിൽ നിന്ന് പോലും പലരും നമ്മൾ ഈ അബുദാബിയോ ദുബായിയോ ഷാർജ വഴിയൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെ എത്തുമ്പോഴത്തേക്കും വീണ്ടും ഇത്രയേറെ ടൈമോ വീണ്ടും നിൽക്കുക, ടൈം കൺസ്യൂം ചെയ്യുക എന്ന് പറയുന്നത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, ഒരു സാധാരണ രീതിയിൽ ഒരു സാധാരണ വ്യക്തി വിമാനയാത്ര ചെയ്യുമ്പോഴത്തേക്കും അവർ എക്കണോമിക് ക്ലാസ്സിലായിരിക്കും യാത്ര ചെയ്യുന്നത്. എക്കണോമിക് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇനി എന്തൊക്കെ പറഞ്ഞാലും അത്ര സുഖകരമായിട്ടുള്ള യാത്ര അല്ല നമുക്ക് നടക്കുന്നത്. മേ ബി ബിസിനസ് ക്ലാസ്സോ അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സോ ഒക്കെ ചിലപ്പോൾ ആയിരിക്കും. പക്ഷേ ആർക്കും ഈ ഫസ്റ്റ് ക്ലാസ്സോ ബിസിനസ് ക്ലാസ്സോ ഒന്നും അങ്ങനെ എപ്പോഴും എല്ലാവർക്കും അഫോർഡ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ മിക്കവാറും എക്കണോമിയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോൾ പലർക്കും വളരെയധികം ബുദ്ധിമുട്ടും അവർക്ക് അവരുടേതായിട്ടുള്ള ഇത്രയും യാത്ര ചെയ്ത് ചിലവർക്ക് ഇപ്പോൾ കാനഡയിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ 10-30 മണിക്കൂറൊക്കെ യാത്ര ചെയ്തിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ കുറച്ചുകൂടെ അവർക്ക് ഫെസിലിറ്റീസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനെല്ലാം ഒരു പോസിറ്റീവ് സൈഡ് ഒന്ന് വേണം. 4 ഇമിഗ്രേഷൻ ആണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അഡീഷണലായിട്ട് 9 കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി വളരെയധികം സുഗമമായിട്ട് ഇവിടെ വരുന്ന യാത്രക്കാർക്ക് ഇമിഗ്രേഷൻ ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നുണ്ട്. അതാണ് ഈ പറയുന്ന ഈ സിറ്റുവേഷനുള്ളൊരു ഇടപെടൽ സ്തുത്യർഹമാണ്. അപ്പോൾ ഇങ്ങനെ പല ഇടപെടലുകൾ അല്ലെങ്കിൽ സ്പീഡി ആയിട്ടുള്ള ഇടപെടലുകളാണ് നമുക്ക് വേണ്ടത്. നമ്മളെ ഓരോ കാര്യത്തിലും ഓരോ ഡെവലപ്മെൻറ്റിലും അല്ലെങ്കിൽ ഓരോ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ റൺ ചെയ്തു പോകാൻ ഇങ്ങനെയൊക്കെ ഒരു സ്പീഡി ആയിട്ടുള്ള പെട്ടെന്നൊരു ഇൻ്റർവെൻഷൻസ് ഒക്കെയാണ് വേണ്ടത്. അതിന് നടത്തുന്നുണ്ട്. അവർക്കൊരു പ്രത്യേക അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടെ.
ഇനിയും സന്തോഷകരമായ വാർത്തകളാണ് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നമ്മളിവിടെ കൂടെ സഞ്ചരിച്ചിരുന്ന യാത്രക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് 67,000 ആ 67,000 ഈ മാർച്ച് മാസമായപ്പോഴത്തേക്കും 2022 ആയപ്പോഴത്തേക്കും ഏകദേശം 1.2 ലക്ഷം കവിഞ്ഞു. വളരെ വൻ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കോവിഡിൻ്റെ മാറ്റങ്ങൾ പറയാം, പക്ഷേ കോവിഡിൻ്റെ മാറ്റമായിരുന്നാലും ആ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. കോവിഡ് കാരണമെന്ന് കോവിഡ് കഴിഞ്ഞതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും, നമ്മൾ ഓപ്പൺ ആക്കി കൊടുത്തെന്നൊക്കെ പറയും. എന്നിരുന്നാലും വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഗ്രോത്ത് ആയിരിക്കും. 1.2 ലക്ഷം എന്ന് പറയുന്നത് ചെറിയ ചില്ലറ കാര്യമല്ല. ദിനം പ്രതി ഏപ്രിൽ മാസം ആദ്യ വാരം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 4,000 പേരാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ഈ എയർപോർട്ടിന് അറ്റ് എ ടൈം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് 1,600 പേരാണ് വരുന്നതും പോകുന്നതും എല്ലാം കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ മറ്റൊരു മുറവിളിയും കൂടെ ഇപ്പോൾ വരുന്നുണ്ട്. ഈ ഒരു നമ്മുടെ ടെർമിനലിൻ്റെ എക്സ്റ്റൻഷൻ പറയുന്നുണ്ട്. കാരണം നമുക്ക് കുറച്ചുകൂടെ യാത്രക്കാരിങ്ങി വരും, കുറച്ചുകൂടെ വൻ ഗ്രോത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, പുതിയ പുതിയ എയർലൈൻസുകൾ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പറയുന്ന ഒരു ടെർമിനൽ ബിൽഡിങ്ങിൽ കുറച്ചുകൂടെ എക്സ്റ്റൻഷൻ വേണ്ടി വന്നാൽ ചിലപ്പോൾ ഒരു മൂന്നാമതൊരു ടെർമിനൽ കൂടി വരേണ്ട ആവശ്യകതയും നിയർ ഫ്യൂച്ചറിൽ നമുക്ക് വന്നേക്കാം. കാരണം അത്രമാത്രം വികസനമാണ്, അത്രമാത്രം മാറ്റങ്ങളാണ് തിരുവനന്തപുരത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചിന്തിക്കുന്നതിന് അപ്പുറമാണ് ഇപ്പോൾ തിരുവനന്തപുരം വളർന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തിൻ്റെ ആ നഷ്ടപ്പെട്ട പ്രതാപം ഉണ്ടല്ലോ എയർപോർട്ടിൻ്റെ, അതെല്ലാം നമ്മൾ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ് അദാനിയിലൂടെ. അദാനി എന്ന് പറയുന്ന ആ ഒരു മൾട്ടിനാഷണൽ കമ്പനി, ഇനി ആൾക്കാർക്ക് പലവിധ അഭിപ്രായങ്ങളുണ്ടാകും, അതൊരു കുത്തകയാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ ഉള്ളൊരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഒപ്പീനിയൻസ് ഉണ്ടായിരിക്കാം. എന്നിരുന്നാലും പോട്ടെ, പക്ഷേ ഇപ്പോൾ കാണുന്നത് നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ട് മുൻപ് കണ്ടിട്ടില്ലാത്ത പല കാര്യങ്ങളുമാണ് നമ്മളിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അത്രയും മികച്ച രീതിയിൽ തിരുവനന്തപുരം എയർപോർട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ കുതിപ്പിനൊപ്പം ക്രസ്റ്റും സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിൽ നൽകുക. അടുത്ത മാസം മുതൽ ഇനി അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഓപ്പൺ ആവുന്നുണ്ട്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൻ്റെ കാരണത്താലാണ് നിങ്ങൾ തിരുവനന്തപുരം എയർപോർട്ട് ഒപ്റ്റ് ചെയ്യാതെ പോകുന്നതെങ്കിൽ ദയവ് ചെയ്ത് ട്രിവാൻഡ്രം എയർപോർട്ടിൽ കൂടെ തന്നെ യാത്ര ചെയ്യണം. അപ്പോൾ അത്രമാത്രമേ ഇന്ന് പറയാനുള്ളൂ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരെ ഞാൻ ഷിബു സാലിഹ, എന്നോടൊപ്പം ബ്രൈന സ്റ്റാർ സൈനിങ് ഓഫ്. ഗുഡ് ബൈ.